ഹായ് ഡിയേഴ്സ്, Anithas Foodiesന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചിക്കൻ പോപ്കോണിൻ്റെ റെസിപ്പി ആയിട്ടാണ്. എങ്ങനെയെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു ബൗളിലേക്ക് 1/2 കപ്പ് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ബട്ടർ മിൽക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുപൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് 1 ടീസ്പൂൺ സോയാ സോസ് കൂടി ചേർക്കണം. ഇനി എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഒരു ചിക്കൻ്റെ ബ്രസ്റ്റ് പീസുകൾ മാത്രം, ബോൺലെസ് ഭാഗങ്ങൾ മാത്രമാണ് 2 സൈഡിൽ നിന്നും കട്ട് ചെയ്തത്. അത് എടുത്ത് ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തതിന് ശേഷം കഴുകി ഡ്രെയിൻ ചെയ്യാൻ വെച്ചിരിക്കുകയായിരുന്നു. അതിന് ഞാൻ ഈ ബട്ടർ മിൽക്കിൻ്റെ മിക്സിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്ന് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. 1/2 മണിക്കൂർ ഫ്രിഡ്ജിലിരിക്കണം. അപ്പോൾ അത് ഇനി റെഡിയാക്കുന്ന സമയത്ത് ഒരു ഡ്രൈ ആയ ബൗളിലേക്ക് 1/2 കപ്പ് ഗോതമ്പ് പൊടി, 1/2 കപ്പ് മൈദപ്പൊടി, 1/2 കപ്പ് കോൺഫ്ലോർ. ഇനി നമ്മൾ ഒരു ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അതിലേക്ക് ചെറിയ ഒരു പിഞ്ച് ഉപ്പ്, ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നമ്മൾ ഗോതമ്പ് പൊടി മാത്രമാണ് എടുക്കുന്നതെങ്കിൽ 1 കപ്പ് എടുക്കാം, അതിന് 1/2 കപ്പ് കോൺഫ്ലോർ. ഇനി മൈദ മാത്രമാണ് എടുക്കുന്നതെങ്കിലും 1 കപ്പ് എടുക്കാം, അതിന് 1/2 കപ്പ് കോൺഫ്ലോർ. നമ്മൾ ഗോതമ്പ് പൊടിയോ മൈദപ്പൊടിയോ എടുക്കുന്ന അതിൻ്റെ ഹാഫ് കോൺഫ്ലോർ എടുത്താൽ മതിയാകും. ഇനി ആ ചിക്കൻ ഓരോ പീസായിട്ട് ആ പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒരുമിച്ചിട്ട് കൊടുക്കണ്ട, ഓരോന്നായി ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് ആ പൊടിയിൽ കോട്ട് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്ത്, ഒരുപാട് കോട്ട് ചെയ്യേണ്ട കാര്യമില്ല, ഒന്ന് ജസ്റ്റ് കോട്ട് ചെയ്തതിന് ശേഷം ഞാൻ നോർമൽ വാട്ടർ ഒരു ബൗളിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊന്ന് ഡിപ്പ് ചെയ്ത് വെക്കാം. എല്ലാ സ്ഥലത്തേക്കും പൊടി ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം നമുക്കത് ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിനെ ഇനി ആ വെള്ളത്തിൽ നിന്നെടുത്ത് തിരിച്ച് ആ പൊടിയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. 2 കോട്ടിംഗ് ആയിട്ടാണ് ഇത് വരുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ. നല്ലൊരു സ്നാക്കാണ്. അങ്ങനെ ഞാൻ അതിനെ ആ വെള്ളത്തിൽ നിന്ന് ആ പൊടിയിലേക്ക് വീണ്ടും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒന്നുകൂടി കോട്ട് ചെയ്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. അങ്ങനെ ഞാൻ ആ ചിക്കനെ എല്ലാം ഇതുപോലെ പൊടിയിൽ മുക്കി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്. ഓയിൽ ചൂടായി വന്നപ്പോൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കിയതിന് ശേഷം ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ലോ ഫ്ലെയിമിലാണ് വെക്കാൻ പാടുള്ളൂ, കാരണം ചിക്കൻ വേഗവും ചെയ്യണം, പൊടി എന്നാൽ കരിഞ്ഞു പോവുകയും ചെയ്യരുത്. അപ്പോൾ അതിന് വേണ്ടി ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം കുറച്ച് സമയം കഴിഞ്ഞ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരുമിച്ച് ഒരേ സമയം ഒരേ സൈഡിൽ തന്നെ വെച്ച് ഫ്രൈ ചെയ്യാതിരിക്കുക, ഇടയ്ക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിട്ട് കൊടുക്കുക.
ആ ബാച്ച് ഒന്ന് ഫ്രൈ ആയി വന്നപ്പോൾ ഞാനത് സ്ട്രെയിനറിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത ബാച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ അടുത്ത ബാച്ചും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും അടുത്ത സ്ട്രെയിനറിലേക്ക് ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമുക്ക് ഇപ്പോൾ ഫസ്റ്റ് ബാച്ച് ഒന്ന് തണുത്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് അതിനെ ഒന്നും കൂടി ആ ഓയിലിലേക്ക് ഇട്ട് ഒന്നുകൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒന്നുകൂടി ക്രിസ്പി ആയി വന്നോളൂ. അധികം സമയം ഇടേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് ക്രിസ്പി ആവാൻ വേണ്ടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. 2 ബാച്ചും അതുപോലെ തന്നെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനൊരു സോസ് റെഡിയാക്കിയിട്ടുണ്ട്. പെരി പെരി ചിക്കൻ്റെ റെസിപ്പിയിൽ ഞാൻ ഈ സോസ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് വരുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അടുത്ത ഒരു അടിപൊളി റെസിപ്പി ആയി കാണും വരെ സ്റ്റേ ഹാപ്പി. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.